വടകര കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്കിന്റെ നവീകരിച്ച അടക്കാത്തൊരു ശാഖ ജനുവരി 31 പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. അടക്കാത്തൂർ ബ്രാഞ്ചിന്റെ പുതിയ കെട്ടിടത്തേക്കുള്ള മാറ്റം ഈ വരുന്ന ജനുവരി 31 ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. വടകര കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിനെ സംബന്ധിച്ചൊരു പ്രത്യേകത ഈ വർഷമുണ്ട്. 1946 സ്ഥാപിച്ച ഈ ബാങ്ക് ഇന്ന് 75 വർഷം പിന്നിടുകയാണ്, 75 വർഷം പിന്നിടുകയാണ്. ആ ഒരു സമയത്താണ് അടക്കാത്തൊരു പ്രവർത്തിച്ച അടക്കാത്തൊരു ബ്രാഞ്ച് 40 വർഷം കഴിഞ്ഞ ശേഷമാണ് നാഷണൽ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് ആ കെട്ടിടം മാറണം എന്ന് എൻഎച്ചിൻ്റെ അധികൃതരും ബിൽഡിങ്ങിൻ്റെ ഉടമസ്ഥരും നമുക്ക് ബാങ്കിന് അറിയിപ്പ് തന്നത് മുതൽ ഞങ്ങൾ ആ ബാങ്ക് ഈ വരുന്ന 31 അവിടെ നിന്ന് മാറി ഇവിടെ പറമൽ ഹൈസ്കൂളിന് അടുത്തായിട്ടുള്ള ഒരു കെട്ടിടത്തിൽ മാറുക. അതുമായി പറയാം, നിങ്ങളെയൊക്കെ തന്നെയും ആ ദിവസം റൂറൽ ബാങ്കിൻ്റെ ക്ഷണം നിങ്ങളെ അറിയിക്കുകയാണ്. എല്ലാവരും പങ്കെടുക്കുക. ബാങ്കിൻ്റെ സംബന്ധത്തോളം, വടകര കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിനെ സംബന്ധത്തോളം ജനങ്ങളിലുള്ള വിശ്വാസമാണ് ഞങ്ങളുടെ വളർച്ച. അത് മാധ്യമപ്രവർത്തകരെ നിങ്ങൾക്കും അറിയാം. വളരെ നന്നായി വടകര കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിൻ്റെ പ്രവർത്തനങ്ങളെ നിങ്ങളും വിലയിരുത്തപ്പെട്ടിട്ടുള്ള ആളുകളാണ്. കഴിഞ്ഞ ഈ വർഷക്കാലം തുടങ്ങിയത് കൃഷ്ണാട്ടനാണ്. 1946 ഐക്യ നാണയ സംഘം എന്ന പേരിൽ സ്ഥാപിച്ച എം കൃഷ്ണാട്ടനാണ്. 1990 വരെ കൃഷ്ണാട്ടൻ തന്നെയായിരുന്നു ആ ബാങ്കിൻ്റെ പ്രസിഡൻറ്റും ഒക്കെ തന്നെ. കൃഷ്ണാട്ടൻ സ്ഥാപിച്ച ബാങ്ക് തുടക്കം മുതൽ അതിൻ്റെ ഒരു ലാഭത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബാങ്കാണ് വടകര കോപ്പറേറ്റീവ് റൂറൽ ബാങ്ക്. കേരളത്തിൽ ഇതിന് ഗണ്യമായ ഒരു സ്ഥാനമുണ്ട്. എല്ലാ മേഖലകളിലും വടകര കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിൻ്റെ ഇടപെടൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിനും കൂടി ഒക്കെ അറിയാം. അവിടെയൊക്കെ തന്നെ സഹകരണത്തിൻ്റെ ഫലമായിട്ടാണ് ബാങ്ക് അവിടെയും അതുപോലെ തന്നെ കഴിഞ്ഞ ഭരണസമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും ഒക്കെ ഉള്ള പ്രവർത്തന ഫലമായിട്ടാണ് വടകര കോപ്പറേറ്റീവ് റൂറൽ ബാങ്ക് ഇന്ന് നല്ല നിലയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്. ദേശീയ അവാർഡ് വാങ്ങിയ ബാങ്കാണ് വടകര കോപ്പറേറ്റീവ് റൂറൽ ബാങ്ക്. അതുകൂടാതെ ക്ലാസ് 1 സൂപ്പർ ഗ്രേഡ് ബാങ്കാണ് വടകര കോപ്പറേറ്റീവ്. മറ്റൊന്ന് ബാങ്കിങ് ഫ്രോണ്ടിയർ അവാർഡ് കഴിഞ്ഞ ദിവസം ബോംബെയിൽ വെച്ച് പ്രഖ്യാപിക്കപ്പെട്ടു. 2020 ബോംബെയിൽ വെച്ച് പ്രഖ്യാപിക്കപ്പെട്ടു. ഗോവയിൽ പോയി ഞാനും വൈസ് പ്രസിഡൻറ്റും അതുപോലെ സെക്രട്ടറിയും എ കെ ശ്രീധരനും ഞങ്ങൾ 3 പേരും കൂടിയാണ് ഗോവയിൽ പോയിട്ട് 4 പേരും കൂടിയാണ് ഗോവയിൽ പോയി ഈ അവാർഡ് ഏറ്റുവാങ്ങിയത്. അതും ഈ ബാങ്കിന് ഒരു പെൺകൂവലാണ്. കാരണം നല്ല ബാങ്കിൻ്റെ നല്ല പ്രവർത്തനത്തിനാണ് ബാങ്കിങ് ഫ്രോണ്ടിയർ അവാർഡ് കിട്ടുന്നത്. ആ രീതിയിലൊക്കെ ഞാൻ മറ്റൊരു പോകുന്നില്ല. ആ രീതിയിലൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ബാങ്കാണ് വടകര കോപ്പറേറ്റീവ് റൂറൽ ബാങ്ക്. ഇന്ന് 335 കോടി രൂപ ഡിപ്പോസിറ്റ്. ഏകദേശം അത്ര തന്നെ ഞങ്ങൾ അതിന് അടുത്ത് തന്നെ വായ്പയും കൊടുത്തുകൊണ്ടിരിക്കുന്നു. നല്ല രീതിയിൽ വായ്പകളും ഞങ്ങൾ ഡിപ്പോസിറ്റ് ശേഖരിക്കുന്നതോടൊപ്പം തന്നെ വായ്പകളും ഞങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. പിന്നെ വടകര കോപ്പറേറ്റീവ് റൂം കഴിഞ്ഞ കാലത്തെ പ്രവർത്തന ഫലമായി 6 പൊതു റേഷൻ ഷോപ്പുകൾ പൊതുഭരണ സംവിധാനത്തിൻ്റെ ഭാഗം 6 റേഷൻ ഷോപ്പുകൾ ഇന്ന് ബാങ്കിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നു. പിന്നെ വടകര ജില്ലാ ആശുപത്രി നിങ്ങൾക്കൊക്കെ അറിയാം, വടക എം കൃഷ്ണാട്ട സ്മാരക പേവാർഡ് ജില്ലാ ആശുപത്രിയിൽ പോകുന്ന ഏതൊരാൾക്കും കാണാൻ വേണ്ടി സാധിക്കും. 50 ലക്ഷം രൂപയാണ് വടകര കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിന് കൊടുത്തിരുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ആണ് അന്ന് അത് ആ കെട്ടിടത്തിൻ്റെ ചില ഉദ്ഘാടനം നടത്തിയത്. ഇന്ന് കൃഷ്ണാട്ടിൻ്റെ പേവാർഡും അതുപോലെ തന്നെ വടകര റൂറൽ ബാങ്കിൽ തന്നെയുള്ള പ്രവർത്തിക്കുന്ന വടകര അദ്ദേഹത്തിൻ്റെ കൃഷ്ണാട്ടൻ്റെ പേരിലുള്ള ഓഡിറ്റോറിയം, അതുപോലെ തന്നെ +1 SSC +1 +2 കുട്ടികൾക്കൊക്കെ തന്നെ ക്യാഷ് അവാർഡ്, കുട്ടികൾക്ക് A+ വാങ്ങിയിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും ബാങ്കിൻ്റെ ഭരണസഭ ബാങ്കിൻ്റെ അംഗങ്ങളുടെ മക്കൾ
ഞങ്ങൾ ക്യാഷ് അവാർഡ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ മേഖലയും, നീതി മെഡിക്കൽ സ്റ്റോർ, നീതി ലാബ്, ഇപ്പം നിങ്ങൾക്കറിയാം നമ്മൾ വടകര നമ്മൾ മെയിൻ ബ്രാഞ്ച് ഹെഡ് ഓഫീസിൽ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന കാർഷിക നഴ്സറി ഉണ്ട്. നിങ്ങളൊക്കെ ഒന്ന് വന്ന് സന്ദർശിക്കേണ്ടതാണ്. നല്ല ഇപ്പം നമ്മൾ തുടങ്ങിയ നല്ല മെച്ചപ്പെട്ട രീതിയിലാണ് കാർഷിക നഴ്സറിയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് ആദ്യം ഒരു ആ ഒരു ആശങ്ക ഉണ്ടായിരുന്നു അവിടെ ഇതാവുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ അത് പച്ചപിടിച്ച് ആളുകളുടെ സാന്നിധ്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ കാർഷിക നഴ്സറി ഇപ്പം നല്ല നിലയിൽ പോകുന്നു. ഓ, വെറും ഈ പിന്നെ പണ്ടം പണയം വെച്ച് പണം കൊടുക്കുക എന്നതിനപ്പുറത്തേക്ക് ജനജീവിതത്തിൽ എങ്ങനെയൊക്കെ ഇടപെടാൻ കഴിയും, ആ തരത്തിൽ പദ്ധതികൾ പ്ലാൻ ചെയ്ത് ഇടപെട്ടുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനമായി സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ 2 വർഷക്കാലമായി നമ്മൾ ഒരു സ്ഥലം ലീസിനെടുത്ത് മഞ്ഞൾ കൃഷി നടത്തി വരുന്നുണ്ട്, വാഴ കൃഷി നടത്തി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ മേഖലയിലും ജനങ്ങൾക്ക് എന്താണ് ആവശ്യമായിട്ടുള്ളത് അത് പരിഗണിച്ചുകൊണ്ടുള്ള അതിൽ ലാഭം നമ്മൾ നോക്കുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ലാബ് ആലോചിച്ചാൽ നഷ്ടമാണ്, പക്ഷേ അത് ജനങ്ങൾക്ക് സഹായകരമായി വരണമെന്നുള്ളത് കൊണ്ട് ലാഭമോ നഷ്ടമോ എന്ന് നോക്കാതെ സേവനത്തിന് മുൻകൈ കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായിട്ടാണ് ഇതിനെ ഞങ്ങൾ മാറ്റിയിട്ടുള്ളത്. തുടർന്നും ആ തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് 14 ശാഖകളായി. ഇപ്പോൾ ഏറ്റവും അവസാനം തുറന്നത് കൈനാട്ടിയാണ്. ധാരാളം ബാങ്കുകളുള്ള ആ കൈനാട്ടിയിൽ ഇപ്പോൾ നമ്മൾ തുറന്നപ്പോൾ 2 കോടിയിലധികം നിക്ഷേപാകുന്ന രൂപത്തിലേക്ക് ആളുകൾ നല്ല രൂപത്തിൽ നമ്മുടെ ഇപ്പം 3 കോടിയിലേക്ക് 3 കോടി തുടക്ക ദിവസം ഉദ്ഘാടന ദിവസം 1 കോടിയിൽ കൂടുതൽ നിക്ഷേപം ഞാൻ കിട്ടിയത്, 3 കോടി. അപ്പം ജനങ്ങൾ നന്നായിട്ട് ഈ ബാങ്കിനെ ബാങ്കിൻ്റെ പ്രവർത്തനത്തെ അംഗീകരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് നമ്മളിപ്പോൾ വാർഷിക ജനറൽ ബോർഡ് നടക്കുമ്പോൾ എല്ലാ വർഷവും ഇക്കഴിഞ്ഞ 1-3 വർഷം വെച്ച് നോക്കിയാൽ 1000-ൽ അധികം ആളുകൾ കൃത്യമായി ആ ജനറൽ ബോർഡിൽ അവർ വന്ന് കൃത്യമായിട്ട് യോഗത്തിൽ പങ്കെടുക്കുന്നു. സാധാരണഗതിയിൽ എന്തെങ്കിലും പിന്നെ ഒരു ഒരു സമ്മാനം ഉണ്ടെങ്കിൽ അത് വാങ്ങി തിരിച്ചു പോകുക എന്നുള്ളതിനെ അപ്പുറത്തേക്ക് നമ്മുടെ എം കൃഷ്ണൻ സ്മാരക ഓഡിറ്റോറിയത്തിൽ നിറഞ്ഞ് ആളുകൾ ഇരിക്കുന്നൊരവസ്ഥയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചർച്ചയിൽ പങ്കെടുക്കുകയും നിർദ്ദേശങ്ങൾ വെക്കുകയും ചെയ്ത രൂപത്തിലേക്ക് ഒരു ജനകീയ ബാങ്കിങ് സിസ്റ്റം എന്ന നിലയിലേക്ക് ഇതിനെ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കുറേയേറെ മാറ്റങ്ങൾ നടത്തണം. 1946 സ്ഥാപിച്ച് 75 വർഷം പിന്നിടുന്ന വടകര റൂറൽ ബാങ്കിൻ്റെ അടക്കാത്തൊരു ശാഖ 40 വർഷമായി അടക്കാത്തൊരു ജംഗ്ഷനിൽ മാധവി ബിൽഡിംഗിൽ പ്രവർത്തിച്ചു വരികയാണ്. ഹൈവേ വിപുലീകരണത്തിൻ്റെ ഭാഗമായി പാറമൽ സ്കൂളിന് സമീപമുള്ള കെട്ടിടത്തിൽ നവീകരിച്ച ശാഖയുടെ ഉദ്ഘാടനം 31 ജനുവരി രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് PA മുഹമ്മദ് റിയാസ് നിർവഹിക്കും. ചടങ്ങിൽ KK രമ MLA മുഖ്യ അതിഥിയായിരിക്കും. പ്രസിഡന്റ് AT ശ്രീധരൻ, വൈസ് പ്രസിഡന്റ് PP ചന്ദ്രശേഖരൻ, ഡയറക്ടർമാരായ C ഭാസ്കരൻ, C കുമാരൻ, KM വാസു, സെക്രട്ടറി KP പ്രതീക്കുമാർ എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല. മയൂരും വെളിച്ചെണ്ണ, ഒരേറെ മല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.